നിങ്ങളുടെ ശാരീരിക ബലമാണ് നിങ്ങളുടെ സമചിത്തതയ്ക്ക് പല രീതിയിലും ആധാരമായിട്ടുള്ളത്. അത് പാടില്ല. ഭക്ഷണവും ശൗചാലയവും രണ്ടും കുറെ ദൂരത്തിലായിരിക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കരുതലോടെ സൂക്ഷിക്കും. ഞാൻ ചിരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ട് പ്രശ്നങ്ങളില്ല എന്ന് കരുതണ്ട. ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ചെന്നൈയിലായിരുന്നു കുറച്ചു കാലം മുൻപ്. ചെന്നൈയിലുള്ള ബിസിനസ്സുകാരുടെ സംഘത്തിന് ഞാൻ ക്ലാസ് എടുക്കുകയായിരുന്നു. അവരെ പൊണ്ണത്തടിയന്മാരെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ അവരിൽ പലരും ഭൂഗോളത്തെ അനുകരിക്കാൻ ശ്രമിക്കുന്നവരായിരുന്നു. കറങ്ങുന്ന സ്വഭാവത്തിലല്ല, ആകൃതിയിൽ മാത്രം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, പുതിയ തലമുറ എന്ന നിലയ്ക്ക് നിങ്ങൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? 50ഓ 100ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ ചെന്നൈയിൽ പോകുകയാണെങ്കിൽ ആ തലമുറയിലെ ആളുകളുടെ രൂപം എങ്ങനെയായിരിക്കുമെന്ന്, അവരുടെ ശാരീരിക ക്ഷമത എങ്ങനെയായിരിക്കും? ഞാൻ പറയുന്നത് സാധാരണ ആളുകളെക്കുറിച്ചാണ്, അല്ലാതെ ജിംനാസ്റ്റിക്സ്, സ്പോർട്സ് താരങ്ങൾ അവരെക്കുറിച്ചൊന്നുമല്ല. തെരുവുകളിൽ കാണുന്ന സാധാരണ ആൾക്കാരെക്കുറിച്ചാണ്. ഇപ്പോൾ പോലും ഗ്രാമങ്ങളിൽ വസിക്കുന്നവരുടെ ശാരീരിക ക്ഷമതയെക്കുറിച്ച് പറഞ്ഞാൽ, ഉദാഹരണമായി ഗ്രാമീണ ഇന്ത്യയിൽ തന്നെ, ഒരുപക്ഷെ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, നിങ്ങൾ നിരത്തിലൂടെ നടക്കുമ്പോൾ നിങ്ങളൊരു പുലിയെ കാണുന്നു, ക്രൂരനായ ഒരു പുലിയെ, വിശന്നു വലഞ്ഞ. നിങ്ങളിൽ എത്ര പേർക്ക് ഒരു മരത്തിൽ ഓടിക്കയറാനാവും? അതൊരു നല്ല കാഴ്ചയല്ലേ? ഒരു പുലി, അതും ചെന്നൈ നഗരത്തിൽ, അതൊരു അപൂർവ കാഴ്ചയാണ്. നിങ്ങൾ ഒരിടത്തിരുന്ന് കണ്ട് രസിക്കേണ്ടതാണ്. എന്നാൽ നിങ്ങളിൽ എത്ര പേർക്ക് ഒരു മരത്തിൽ ഓടിക്കയറാനാവും? മരമെന്ന് പറയുമ്പോൾ ഈ നഗരത്തിലൊക്കെ കാണുന്നവയ്ക്ക്, ഈ കെട്ടിടങ്ങളുടെ മുന്നിലൊക്കെ കാണുന്നവയ്ക്ക് അതിൻ്റെ ഉയരം ഏകദേശം 10-12 അടി കാണും. ഇത്രയും ഉയരമുള്ള മരത്തിൻ്റെ മുകളിൽ കയറി അതിൻ്റെ കൊമ്പത്തിരിക്കാൻ എത്ര പേർക്കാവും? എന്നിട്ട് നോക്കി രസിക്കാൻ ആ വന്യജീവിയെ? ഇല്ല, സാധാരണ പണിയെടുക്കുന്നവന് മാത്രം അത് സാധിച്ചെന്ന് വരാം. തെരുവ് വൃത്തിയാക്കുന്നവന്, സ്വീപ്പർക്ക്, ഒരുപക്ഷെ അയാൾക്ക് മാത്രം മരത്തിൽ കയറിയിരുന്ന് താഴെ നിങ്ങൾ പുലിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ആവുന്നത് കണ്ടു രസിക്കാം. നമ്മളെന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? ഇത് പുലിയെക്കുറിച്ചല്ല. പുലിയൊക്കെ എവിടെ നിന്ന് വരാനാണ്? അതിലല്ല കാര്യങ്ങൾ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? കാരണം ശാരീരികമായി യാതൊന്നും ചെയ്യാനാവാത്ത വിധം നിങ്ങൾക്കാകെ കഴിയുന്നത് ഓഫീസിലേക്ക് പോകുവാനും തിരികെ എത്തുവാനുമാണ്. അതൊക്കെ ഇന്നത്തെ കാലത്ത് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ശാരീരിക ക്ഷമതയോടെ ഇരിക്കുന്നത് ഒട്ടും പ്രധാനപ്പെട്ട കാര്യമല്ലെന്നാണോ? ശാരീരിക ക്ഷമത നിങ്ങളുടെ ശാരീരിക ബലത്തിൻ്റെ പ്രതിഫലനമാണ്. നിങ്ങളുടെ ശാരീരിക ബലമാണ് നിങ്ങളുടെ സമചിത്തതയ്ക്ക് പല രീതിയിലും ആധാരമായിട്ടുള്ളത്. അത്രത്തോളം വ്യക്തമായ കാര്യമാണ്. നിങ്ങളുടെ ശാരീരിക ബലമാണ് പല പ്രകാരത്തിലും നിങ്ങളുടെ മനസ്സിൻ്റെ സന്തുലനത്തിന് ആധാരം. യോഗശാസ്ത്രത്തിൽ ഞങ്ങളിതെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആളുകൾ അത് കേട്ടിച്ചിരിക്കും. ഇക്കാലത്തെല്ലാം താക്കോൽ ദ്വാരത്തിലൂടെയാണ് നോക്കുന്നത്. ആളുകൾ പറയുന്നത് മസ്തിഷ്കത്തെ പ്രത്യേകം പഠിക്കാമെന്നാണ്. അതുകൊണ്ട് ഞാൻ ഇന്നലെ കുറെ ന്യൂറോ വിദഗ്ധരോട് കുമ്പസരിച്ചത് എനിക്ക് മസ്തിഷ്കമേ ഇല്ലെന്നാണ്. കുറഞ്ഞപക്ഷം അത് മിക്കവാറും പ്രവർത്തിക്കാറില്ല. ഞാനത് ഓഫ് ചെയ്യും. അല്ലാതെ തന്നെ എൻ്റെ മുടി മുതൽ കാൽ നഖം വരെ ധാരാളം കോശങ്ങളുണ്ട്. അവയിൽ ഓർമ്മയും അവബോധവുമുണ്ട്. ജീവിക്കാൻ വേണ്ടത് അവ ചെയ്തോളും. ഞാൻ അതിനുവേണ്ടി പരിശീലനം നൽകിയിട്ടുണ്ട്. വേണ്ട വിധം എൻ്റെ ജീവിതത്തെ എനിക്ക് വേണ്ടതുപോലെ ചിട്ടപ്പെടുത്താൻ അത് മതി. കാരണം ഒട്ടുമിക്ക ദൈനംദിന പ്രവർത്തനങ്ങളും അത് ആവർത്തന ജോലികളാണ്. അത് ചെയ്യാനൊരു ഗുമസ്തന് കഴിയും. അത് ചെയ്യാനൊരു ബുദ്ധിരാക്ഷസന്റെ ആവശ്യമൊന്നുമില്ല അത് ചെയ്യാൻ. ഞാനവയെ പരിശീലിപ്പിച്ച പ്രകാരം അവ ജോലി ചെയ്യുന്നു.
എങ്ങനെ നിൽക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ ശ്വസിക്കണം, എങ്ങനെ ഭക്ഷിക്കണം, ഈ വക വിഡിത്തങ്ങളൊന്നും ചിന്തിക്കേണ്ട കാര്യം എനിക്കില്ല. അതൊക്കെ വേണ്ട വിധം തനിയെ നടന്നുകൊള്ളും. കാരണം വളരെ ഉറച്ചതും ചുറുചുറുക്കുള്ളതുമായ ശരീരഘടന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മാനസികമായ സ്വാതന്ത്ര്യത്തിന്. അല്ലെങ്കിൽ ചെയ്യേണ്ട ഓരോ ചെറിയ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരും. നിങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ എല്ലാത്തിനെയും കുറിച്ച് നിങ്ങൾക്ക് ആശയക്കുഴപ്പങ്ങളുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ വൈറസ് കാരണം നിങ്ങൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നു എന്നാണ്. വൈറസ് കാരണമൊന്നുമല്ല നിങ്ങൾ കൂടുതലായി ഭക്ഷണം കഴിക്കുന്നത്. ഇത് ഒരുതരം പ്രതിക്രിയ പോലെയാണ്. അത് നിങ്ങളിത് സിനിമാ തിയേറ്ററിലും മറ്റും കണ്ടിട്ടില്ലേ? മറ്റൊന്നും ചെയ്യാനില്ലാത്തപ്പോൾ മനുഷ്യ ചരിത്രത്തിൽ മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിൽ ഭക്ഷണം എല്ലായ്പ്പോഴും എവിടെയും ഇന്ന് ലഭ്യമാണ്. അത് തെറ്റായ ഒരു കാര്യമാണ്. നിങ്ങൾ നടക്കുന്നിടത്തെല്ലാം തിന്നാൻ കിട്ടുന്നു. അത് നല്ലതല്ല. അമേരിക്കയിലെ ചില സ്ഥലങ്ങളിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അവര് ഒരുക്കിയിരിക്കുന്നത് ഭക്ഷണശാലയും ശൗചാലയവും ഓരോ 50 അടിക്കുള്ളിൽ അവർ സജ്ജീകരിക്കുന്നു. 50 അടിക്കുള്ളിലാണെന്ന് തോന്നുന്നു. നിങ്ങൾ എവിടെയായിരുന്നാലും ഓരോ 50 അടിക്കുള്ളിലും ഒരു ഭക്ഷണശാല ഉണ്ടായിരിക്കും. അവിടെ കിട്ടുന്ന ഭക്ഷണത്തിന് ഉറപ്പായും 1 മാസത്തെങ്കിലും പഴക്കം കാണും. അതുപോലെ എല്ലായിടത്തും ശൗചാലയങ്ങളും. അത് പാടില്ല. ഭക്ഷണവും ശൗചാലയവും രണ്ടും കുറെ ദൂരത്തിലായിരിക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കരുതലോടെ സൂക്ഷിക്കും. എല്ലായിടവും ശൗചാലയം ഉണ്ടാവുന്നത് നല്ലതല്ല. കാരണം ശരീരത്തിന് പിടിച്ചു വയ്ക്കുവാനുള്ള കഴിവുണ്ട്. നിങ്ങളെപ്പോഴും ശുചിമുറിയിലേക്ക് ഓടുന്നത് ശരീരത്തിന് വേണ്ടിയല്ല. ചിലപ്പോഴൊക്കെ ശരീരത്തിന് ചില പ്രയാസങ്ങൾ കൊണ്ട് അങ്ങനെ വേണ്ടി വരാറുണ്ട്. എന്നാൽ സാധാരണയായി നമ്മളത് ചെയ്യുന്നത് ശാരീരിക ആവശ്യത്തെക്കാൾ മാനസികമായ പ്രേരണ കൊണ്ടാണ്. അത് നിങ്ങളെപ്പോഴും മെസ്സേജ് ചെയ്യുന്നത് പോലെയാണ്. പ്രത്യേകിച്ച് കാര്യമായതൊന്നും അറിയിക്കാനുണ്ടായിട്ടല്ല. അത് വെറുമൊരു തുറന്നുവിടലാണ്. അതുപോലെ ശൗചാലയത്തിലും നിങ്ങൾ തുറന്നുവിടുകയാണ്. ലൈംഗികത ഒരു തുറന്നുവിടലാണ്. എപ്പോഴായാലും എവിടെയായാലും എങ്ങനെയായാലും ഒരേ കാര്യങ്ങൾ തന്നെ. കാരണം നിങ്ങളെപ്പോഴും നിങ്ങൾക്കകത്ത് അസംബന്ധങ്ങൾ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വിശ്രമം ആവശ്യമാണ്. എപ്പോഴും സ്വയം ഒരു തുറന്നുവിടൽ. ഇക്കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. മനഃശാസ്ത്രത്തിൻ്റെ ഭാഗമായി നിങ്ങളെല്ലാം തുറന്നു വിടണം. അതിന് നിങ്ങളെന്തിനാണ് മൂടി വെച്ചത്? ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു പത്രപ്രവർത്തകൻ എന്നോട് ചോദിച്ചു, സദ്ഗുരു, നിങ്ങൾ എങ്ങനെയാണ് സ്വയം പിരിമുറുക്കം ഇല്ലാതാക്കുന്നത്? ഞാൻ ചോദിച്ചു, എന്ത്? അതിന് ആദ്യമേ തന്നെ ഞാൻ എന്തിനാണ് സ്വയം പിരിമുറുക്കുന്നത്? ഞാൻ സ്വയം പിരിമുറുക്കാറുമില്ല, പിന്നെ സ്വയം പിരി അയക്കാറുമില്ല. നിങ്ങളെന്താ മുത്തച്ഛൻ്റെ ക്ലോക്കോ മറ്റോ ആണോ പിരിമുറുക്കാൻ? നിങ്ങൾ ആദ്യം പിരിമുറുക്കുന്നു. വാച്ചുകൾക്ക് തന്നെ ഇപ്പോൾ പിരിമുറുക്കേണ്ട കാര്യമില്ല, അവ അല്ലാതെ തന്നെ ഓടുന്നുണ്ട്. നിങ്ങളെന്തിനാണ് സ്വയം പിരിമുറുക്കുന്നത്? അതിനൊരു കാരണം ജീവിതം സംഭരിക്കപ്പെടുന്ന ഒന്നാണെന്ന് നിങ്ങൾ കരുതുന്നു. ശരിയാണ്, ശരീരം സംഭരിക്കപ്പെട്ടതാണ്, മനസ്സും അങ്ങനെ തന്നെ. എന്നാൽ ജീവിതം അങ്ങനെയല്ല. അത് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. നിങ്ങൾ ജീവിതമെന്ന പ്രതിഭാസം രുചിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സംഭരിക്കപ്പെടുന്നവ മാത്രമേ അറിയാൻ കഴിയൂ. കൂട്ടിവെക്കുന്നവയാണ് സുരക്ഷിതത്വം തരുന്നതെന്ന് നിങ്ങൾ കരുതും. അത് പണമായാലും സമ്പത്തായാലും വേറെന്തായാലും ഇനി ശരീരമായാലും. എന്നാൽ പണം നിങ്ങൾക്ക് ബാങ്കിൽ സൂക്ഷിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ മനസ്സിലൊരു ഭാരമായാലും. എന്നാൽ നിങ്ങൾ ആവശ്യത്തിലധികം ശരീരം സംഭരിച്ചാൽ നിങ്ങൾ എല്ലായിടത്തും ചുമന്ന് നടക്കേണ്ടി വരും. ഇന്ന് ലോകത്ത് മുഴുവൻ 30% ആളുകൾ വേണ്ടത്ര ഭക്ഷണം ലഭിക്കാത്തവരാണ്. 100% ആളുകൾ അമിത വണ്ണമുള്ളവരാണ്. പൊണ്ണത്തടി, അത് നിങ്ങൾക്ക് പരിഹരിക്കാനാവും. ലോകത്തിലെ പോഷക ആഹാരക്കുറവ് നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ ഈശ യോഗ സെന്ററിൽ അങ്ങനെയൊരു രീതിയുണ്ട്. എന്തെങ്കിലും കാരണങ്ങളുണ്ടാവുമ്പോൾ, ഉദാഹരണമായി ഈശ വിദ്യ അറിയാമോ, ഗ്രാമത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പദ്ധതി, അതിന് പണം കണ്ടെത്തുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് യോഗ സെന്ററിലെ ധാരാളം ആളുകൾ
ബുധനാഴ്ചകളിൽ അവർ ആഹാരം കഴിക്കുന്നില്ല. ആ പണം കുട്ടികൾക്കായി ഉപയോഗിക്കാമെന്ന് കരുതുന്നു. അങ്ങനെ നിങ്ങളൊരു 7 കാരണങ്ങൾ കണ്ടെത്തിയാൽ മതി. ഏഴെണ്ണം ഞാൻ പറഞ്ഞുതരാം. തിങ്കളാഴ്ച റാലി ഫോർ റിവർ, ചൊവ്വാഴ്ചകളിൽ കാവേരി കോളിംഗ്, ബുധനാഴ്ചകളിൽ ഈശാവിദ്യ, വ്യാഴാഴ്ച എന്നാൽ ഗുരുവാർ, അത് നിങ്ങളുടെ സദ്ഗുരുവിന് വേണ്ടി. വെള്ളിയാഴ്ച ദേവിക്ക് വേണ്ടി, അത് ദേവിയുടെ ദിവസമാണ്. ശനിയാഴ്ച, അന്ന് നിങ്ങൾ അത്താഴം കഴിച്ചോളൂ, ഒരു ദിവസം ഇളവ് തരുന്നു. ഞായറാഴ്ച ധ്യാനലിംഗിക്ക് വേണ്ടി. ഇങ്ങനെ നിങ്ങൾക്ക് 7 അല്ലെങ്കിൽ 6 കാരണങ്ങളെങ്കിലും കണ്ടെത്താം. 6 അത്താഴങ്ങൾ ഒഴിവാക്കുക. രാവിലെ കഴിച്ചോളൂ. സമ്മതിച്ചോ? രാവിലെ 10 മണിക്ക് നിങ്ങൾ ആവശ്യത്തിന് കഴിച്ചോളൂ. പിന്നെ അടുത്ത ദിവസം രാവിലെ 10. അതോടൊപ്പം നിങ്ങൾ സാമൂഹിക അകലം കൂടി പാലിക്കണം. ടൗണിൽ പോയി തിരികെ നടന്നു വരിക, അല്ലെങ്കിൽ ബസ്സിൽ കയറി ഒരു 10 കിലോമീറ്റർ ദൂരത്തേക്ക് ടിക്കറ്റ് എടുത്ത് അവിടെ ഇറങ്ങി തിരികെ നടന്നു വരിക. ഫോണും പിന്നെ പേഴ്സും എടുക്കാതെയാണ് പോവേണ്ടത്. അപ്പോൾ എന്തായാലും തിരിച്ചു നടക്കേണ്ടി വരും. എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. ഒരു പ്രശ്നം ഇപ്പോൾ നിലവിലുണ്ട്. ആ പ്രശ്നം നിങ്ങൾക്ക് ഇരട്ടിയാക്കണോ? ആ, നിങ്ങൾ പ്രശ്നത്തിൻ്റെ വലിപ്പം കൂട്ടുകയാണോ വേണ്ടത്? അങ്ങനെ ചെയ്യരുത്. അല്ലാതെ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കാര്യമായ പ്രശ്നങ്ങൾ നിലവിലുണ്ട്. ഞാൻ ചിരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ട് പ്രശ്നങ്ങളില്ല എന്ന് കരുതണ്ട. ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. സ്വയം വിഡ്ഢിയാക്കരുത്. കാരണം ശരീരവും മനസ്സും ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കുമ്പോൾ നിങ്ങൾ എളുപ്പത്തിൽ വിഡ്ഢിയാവും. ഒരിക്കലിങ്ങനെ സംഭവിച്ചു. ശങ്കരൻ പിള്ള ഒരു തുണിക്കട നടത്തുകയായിരുന്നു ഇവിടെ അമേരിക്കയിൽ. ഒരു സ്ത്രീ അവിടേക്ക് വന്നു കമ്പിളി കുപ്പായം വാങ്ങാൻ. അപ്പോൾ ഇത് 100% കമ്പിളിയാണ്. അയാൾ അവരെ പ്രീതിപ്പെടുത്തി. അവരത് വാങ്ങി വീട്ടിൽ പോയി. അടുത്ത ദിവസം അവർ തിരികെ വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് 100% കമ്പിളിയാണെന്നല്ലേ, പക്ഷേ ഇവിടെ ഈ ലേബലിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ബംഗ്ലാദേശിൽ നിർമ്മിച്ച 100% കോട്ടൺ എന്നാണ്. അയാൾ പറഞ്ഞു, മാഡം, നിങ്ങളിത് കണ്ട് വെറുതെ വിഡ്ഢിയാവാതെ, ഇത് കമ്പിളിപ്പുഴുക്കളെ പറ്റിക്കാനായി എഴുതി വച്ചിരിക്കുന്നതാണ്. അതുപോലെ ഒരുപാട് ലേബലുകളുണ്ട് ഈ ലോകത്ത്. നിങ്ങളത് പോയി വാങ്ങേണ്ട. നിങ്ങൾ നിലത്തിരിക്കുന്ന നിങ്ങളെല്ലാവരും ചെയ്യാവുന്ന ചെറിയൊരു പരീക്ഷണം പറയാം. എഴുന്നേൽക്കാനായി 2 കാലുകൾ മാത്രം ഉപയോഗിക്കുക. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾ ഏത് പ്രായക്കാരായാലും, നിങ്ങൾക്കുള്ള ചെറിയൊരു പരീക്ഷണമാണിത്. നിങ്ങൾ ചമ്രം പണഞ്ഞിരിക്കുക. എഴുന്നേൽക്കുമ്പോൾ 2 കാലിൽ എഴുന്നേൽക്കുക. അതായത് 4 ചക്രത്തിൽ ഉരുളരുത്. നിങ്ങളുടെ 2 കാലുകൾ മാത്രം ഉപയോഗിച്ച് ഇത്രയ്ക്കുള്ള കരുത്തെങ്കിലും നിങ്ങൾ നിലനിർത്തണം. മരത്തിൽ നിങ്ങൾക്ക് കയറാൻ കഴിയില്ല. അതിനുമാത്രം പുലികൾ നിങ്ങളുടെ നഗരത്തിൽ കറങ്ങാനായിട്ടില്ല. നിങ്ങൾക്ക് മരത്തിൽ കയറാനാവുന്നില്ലെങ്കിൽ വേണ്ട, പോട്ടെ, സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിൽക്കാനെങ്കിലും സാധിക്കണം. അത്രയ്ക്ക് കരുത്തെങ്കിലും നിങ്ങൾ കാത്തുസൂക്ഷിക്കണം. അതെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യൂ.